ഞാൻ കണ്ടടാ ലൂസിഫർ. ഹലോ, ഞാനാണ് ടി കെ, നിങ്ങളാണ് ടി കെസ്. ഞാന് ടൈറ്റിൽ പറഞ്ഞ പോലെ സ്പോയിലേഴ്സ് ഒന്നും പറയാൻ പോണില്ല. എന്താണ് അതൊക്കെ തിയേറ്ററിൽ പോയി കണ്ടാ പോരെ, അതൊക്കെ പറഞ്ഞ് ക്ലിക്ക് ചെയ്യാ. എന്തുകൊണ്ടാ പറയാത്ത വെച്ചാൽ എനിക്ക് ലാലേട്ടൻ ഫാൻസിനെ പേടിയതുകൊണ്ട് ട്വിസ്റ്റ് കളയണോ സിനിമയിൽ അത്ര സ്നേഹിച്ചുകൊണ്ടൊന്നല്ല. കാരണം മമ്മൂട്ടി, മോഹൻലാല്, പൃഥ്വിരാജ് ഇവരൊക്കെ ഡെയിലി എന്റെ വീഡിയോ ഇരുന്ന് കാണുന്നോണ്ടാ. അതുകൊണ്ട് ഞാനിതില് അഭിപ്രായം മാത്രം പറയാം. എന്റെ അഭിപ്രായം എന്ന് വെച്ചാ സിനിമ അടിപൊളിയായിട്ടുണ്ട്. ഫസ്റ്റ് ഇന്റർവ്യൂല് വിചാരിച്ചു, ഓ ഇതുവരെ നല്ല സൂപ്പർ ആയല്ലോ, അടുത്ത് ഇതേപോലെ എത്തിക്കാൻ പറ്റുമോ നോക്കി. അപ്പൊ നോക്കുമ്പോ അതിന്റെ സെക്കൻഡ് ഹാഫ് അതിനെക്കാട്ടി സൂപ്പർ ആയിട്ടുണ്ട്. എന്താ ഈ ഏജില് മോഹൻലാലിന് ഇങ്ങനെയൊക്കെ ഫൈറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഒരു വലിയൊരു സംഭവം തന്നെ കേട്ടോ. പൃഥ്വിരാജിന്റെ ഫസ്റ്റ് ഡയറക്ഷൻ സിനിമയാണ് ഇതിപ്പോ. ഈ ലൂസിഫറിനെ പറ്റിയിട്ട് തന്നെ എന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോ എന്താ ആലോചിച്ച് നോക്കണം, ആ സിനിമ കിട്ടിയ പബ്ലിസിറ്റി, ഇനി സിനിമ കഴിഞ്ഞിട്ട് അത് കിട്ടാൻ പോണ പബ്ലിസിറ്റിയും എല്ലാം ഒന്ന് ആലോചിച്ച് നോക്കണം. പൃഥ്വിരാജ് ഒരു ക്രിയേറ്റീവ് ജീനിയസ് ആണ്. കാരണം എന്താ ഓരോ ഡയറക്ഷൻ ഓരോ ആംഗിളും ഒരു പ്രൊഫഷണൽ ഡയറക്ടറിന്റെ പോലെ ചെയ്യണേ. അത് അതിന്റെ അർത്ഥം എന്നാണെന്നറിയോ, ഇത്ര നാള് ഇത് ഇരുന്ന് പഠിച്ചു, എല്ലാം പഠിച്ചിട്ട് പരീക്ഷ എഴുതിയ പോലെയാണ്. പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ പഠിച്ചിട്ടുള്ള പരീക്ഷ എഴുതിയതാണ് ഈ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ. അതുകൊണ്ട് എന്താ ആ സിനിമ എല്ലാരും പോയി കാണണം. ഒന്നാമത് മഞ്ജു ചേച്ചി നന്നായിട്ട് അഭിനയിച്ചു. മഞ്ജു ചേച്ചി എന്താ ഒരു ഒരു വുമൺ വാരിയറിനെ പോലെയൊക്കെ അഭിനയിച്ച് ട്വിസ്റ്റും കഥകളൊന്നും ഞാൻ പറയാൻ പോണില്ല. എന്തായാലും സൂപ്പറായിട്ട് എല്ലാവരും അഭിനയിച്ചു. വിവേക് ഒബ്രായന്റെ ആദ്യത്തെ മലയാള സിനിമയാണ് തോന്നുന്നു. ഒരു എന്താ ആന്റി ഹീറോ ആയിട്ടാണ് എന്താ വിവേക് ഒബ്രായ അഭിനയിച്ചിട്ടെങ്കിൽ ഒരു മാസ് ഈ അടുത്ത കാലത്തൊന്നും നമുക്കാൻ സാധ്യതയില്ലാത്ത ഒരു എന്താ വില്ലനായിട്ടാണ് വിവേക് ഒബ്രായ എന്താ അഭിനയിച്ചിരിക്കുന്നത്. എല്ലാവരും തകർത്ത് ഒന്നിനൊന്നിനെ അഭിനയിച്ചു. പൃഥ്വിരാജിന്റെ പോസ്റ്റർ തന്നെ കണ്ടായിരുന്നില്ലേ? പൃഥ്വിരാജ്, ഇനി പൃഥ്വിരാജ് ആ സിനിമയിലുണ്ട് എന്ന് പറയാൻ സ്പോയിലർ അല്ല. കാരണം ആ പൃഥ്വിരാജ് തന്നെ പൃഥ്വിരാജിന്റെ എന്താ പോസ്റ്റർ എന്താ റിലീസ് ചെയ്തു. ഒരു അടിപൊളി ഇതാണ്, ഹോളിവുഡ് പ്ലസ് മലയാളം. അല്ല, ഞാൻ വിചാരിച്ചെന്താ പൃഥ്വിരാജ് ഈ ഹോളിവുഡ് സ്റ്റൈലിലൊക്കെ അഭിനയിക്കുന്നതുകൊണ്ട് ഒരു ഹോളിവുഡ് കഥയായിരിക്കും. ഹോളിവുഡ് കഥ ആണ്, ഹോളിവുഡും ഉണ്ട് പ്ലസ് മലയാളം. അതായത് മിച്ചർ അറിയില്ലേ, പല ഐറ്റംസ് ഉള്ള ആ ഒരു മിച്ചറാണ്. സൂപ്പറാണ് സിനിമ, സൂപ്പറാണ്, നല്ല കഥ, പൊളിറ്റിക്കൽ ത്രില്ലറാണ്. എല്ലാവരും പോയി കാണണം. ഞാൻ ഇന്നലെ എന്താ സിനിമ ഇറങ്ങിയിട്ട് സെക്കൻഡ് ഡേ ആണ് പോയി കണ്ടത്. കണ്ടു എന്റെ ഒപ്പം ഉള്ളവരൊക്കെ അലർത്തി വിളിക്കുക. സാധാരണ ഞാൻ ബാൽക്കടയിൽ എന്താ എനിക്ക് ബാൽക്കടയിൽ ഇരുന്ന് കാണാൻ ആഗ്രഹം. ബാൽക്കടയിൽ ഇരുന്ന് കണ്ടപ്പോ സാധാരണ അധികം ജാടാട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഇത് കൂക, അമ്മോ കൂക എന്ന് പറയാ അലർക്കുക. സിനിമ കണ്ടിട്ട് തുടക്കം മുതൽ അവസാനം വരെ ഭയങ്കര അലർച്ച. ഓരോ ഡയലോഗിന് അലർച്ച ഇരുന്നെങ്കിൽ അത് ഒന്നാമത് സംവിധായകന്റെ കഴിവ്, എന്താ ഡയറക്ടറിന്റെ, പിന്നെ ഒന്ന് നടന്റെ കഴിവ്. ഇത് എല്ലാം കൊണ്ടും അലർച്ച സൂപ്പർ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാരും പോയിരുന്ന് കാണണം ഇത്. ഞാൻ സ്പോയിലേഴ്സ് പറയുന്ന പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇത് ക്ലിക്ക് ചെയ്ത് എന്നോട് ക്ഷമിക്കണം. സ്പോയിലേഴ്സ് ഒക്കെ നമുക്ക് തിയേറ്ററിൽ പോയി കണ്ടാ പോരെ. അത് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ തിയേറ്ററിൽ നിന്ന് എടുത്ത ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഇതാ എന്താ ലൂസിഫറിന്റെ ടൈറ്റിലാണ്, അത് മാത്രമേ ആൻസർ ഉള്ളൂ. ഇതിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്തോ. നിങ്ങൾ എല്ലാവരും അത് പോയിരുന്ന് കാണുക. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സിനിമ, ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ഉണ്ടാക്കി. ഇന്ന് ഞാൻ വേറെ ഒരു വീഡിയോ ഉണ്ടാക്കാന്ന് വിചാരിച്ച ഡോറയുടെ പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ അത് എന്തായാലും നാളെ ഞാനിടാം, ഡോറയുടെ സിനിമേന്റെ. അപ്പൊ ഇത് നിങ്ങൾ എല്ലാവരും പോയി കാണാം. എന്നാ ശരി, ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക @anu.koshi. എന്നാ ശരി. മോഹൻലാലും പൃഥ്വിരാജും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ വീഡിയോ കുറച്ച് രംഗങ്ങളിൽ ഇത് പരത്തിയിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ വരുന്ന സംഭവം എനിക്ക് പിടിയിട്ടുണ്ട്. നിങ്ങളുടെ മാനസികാവസ്ഥ, നമ്മൾ സിനിമ കണ്ടു നല്ല മാസ സീനാണെന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റോറി ഇടുന്നതാണ്. പക്ഷെ നമ്മൾ സ്റ്റോറി ഇടുമ്പോഴും ആ സിനിമ നേരിട്ട് കാണുമ്പോൾ അവർക്ക് അതിന്റെ ഒരു എന്താ ഗുമ്മ പോവും. ഗുമ്മ എന്ന് പറയണ അപ്പൊ ഗുമ്മ പോവും. അതുകൊണ്ട് നിങ്ങൾ ആരും എന്താ പറ്റുകയാണെങ്കിൽ തന്നെ എന്താ ആ ലൂസിഫറിന്റെ ടൈറ്റിൽ അങ്ങനത്തെ ഒക്കെ എന്താ പിക്കിട്ടാ മതി. പൃഥ്വിരാജ് മോഹൻലാലും പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ അധികം ആരും എന്താ വീഡിയോ പബ്ലിഷ് ചെയ്യാതെ നോക്കുക. പറ്റുകയാണെങ്കിൽ സ്റ്റോറി മാത്രം, സ്റ്റോറിയിൽ പിക്ചർ മാത്രം, അതും എന്താ നല്ല മെയിൻ സീനുകളുടെ വേണ്ട. എന്താ ലൂസിഫർ എന്ന് പറഞ്ഞ ടൈറ്റിൽ അങ്ങനെ പിക്ചർ എന്താ നിങ്ങൾ എടുത്തിട്ടോ എന്താ സിനിമ ആക്കണ്ട. അത് അവർക്ക് ഉണ്ടാവണ ആകാംക്ഷ അത്ര കുറയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്താ സിനിമയ്ക്ക് നല്ലതായിട്ട് വിചാരിച്ചിട്ട് ഈ സ്റ്റോറി ഇടുമ്പോൾ ആ ലൂസിഫറിന്റെ ടൈറ്റിൽ മാത്രം ഇടുക.